Hello friends, welcome back to my channel Muzaaf. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫ്രിഡ്ജ് ടൂർ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. പിന്നെന്താ, ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾ തൊട്ടപ്പുറത്തുള്ള ഒരു ബെൽ ബട്ടണും കൂടി അമർത്തുക. അതിൽ ഓളെന്നും കൂടി പ്രസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസ് അപ്പപ്പായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് ടൂർ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് സാംസങ്ങിൻ്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജാണ്. പുറത്തുനിന്ന് തന്നെ വെള്ളവും ഐസ് ക്യൂബും എടുക്കാൻ പറ്റും ഇതിലൂടെ. അപ്പം കുട്ടികൾ ഇങ്ങനെ തുറന്ന് വെള്ളം നോക്കി കളയുന്നതായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇവിടെ ലോക്കാക്കി ഇടാം. പിന്നെ ഇവിടെ പവർ ഫ്രീസ് ഉണ്ട്, നമുക്ക് ഫ്രീസറിൻ്റെ തണുപ്പ് കൂട്ടും കുറക്കൊക്കെ അവിടെ ചെയ്യാം. പിന്നെന്താ, ഇവിടെ ഇങ്ങനെ ഐസ് ക്യൂബ് ക്രഷ്ഡ് വേണോ ക്യൂബ് വേണോ അല്ലെങ്കിൽ നമുക്ക് ഓഫാക്കി ഇടാം. അങ്ങനെ കുറച്ച് സിസ്റ്റംസ് ഒക്കെ ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗം എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഇതാണ് ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത്. അപ്പം ഇതാണ് നമ്മുടെ ഡോർ സൈഡ് എന്ന് പറയുന്നത്. ഇവിടെ കുറച്ച് ഗ്ലൂക്കോസിൻ്റെ പൊടി, പിന്നെ ഡേറ്റ്സ്, പിന്നെ കോമ്പൗണ്ടൊക്കെയാണ് ഫസ്റ്റത്തേൽ നമ്മൾ വെച്ചിട്ടുള്ളത്. സെക്കൻഡത്തേൽ പിന്നെ എഗ്ഗ്, മുട്ടയുടെ സെക്ഷനാണ് ഈ ഭാഗം. പിന്നെ ഈ സെക്ഷനിൽ വന്നിട്ടുള്ളത് ഇവിടെ പുഡിങ്ങിൻ്റെ ഐറ്റംസ് വെച്ചിട്ടുണ്ട്, പിന്നെ സോസ്, പിന്നെ ബാക്കി വന്നിട്ടുള്ള ബീൻസ് ഒക്കെ ഒരു കണ്ടെയ്നറിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ വെച്ചിട്ടുള്ളത് ജിഞ്ചറാണ് കേട്ടോ. ലാസ്റ്റത്തേൽ ഒരു ഡബയിൽ ഏലക്കായി, പിന്നെ ഇതിൽ നട്ട്സ്, പിന്നെ മറ്റേ ഈത്തപ്പഴം അങ്ങനെയൊക്കെ സ്റ്റോർ ചെയ്തു. ഇതിൽ ഫ്രണ്ടിലായിട്ട് നമ്മൾ കുറച്ച് സ്വീറ്റ്സ് വെച്ചിട്ടുണ്ട്. പിന്നെ ബേക്കിൽ ബ്രൗൺ ഷുഗറും കടലപ്പരിപ്പും വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് കിസ്മിസ് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബേക്കിൽ പിന്നെ മിൽക്ക് മെയ്ഡ് ഓപ്പൺ ആക്കിയതാണ്, അതുകൊണ്ട് അങ്ങനെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ബ്ലാക്ക് കസ്കസും കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് വെള്ളം വെക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു ബോട്ടിൽ വാട്ടർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മോരാണ് കേട്ടോ. പിന്നെ ഇവിടെ ഉള്ളത് താളിയില്ലേ, അപ്പോൾ താളി ഫ്രിഡ്ജിലെടുത്ത് വെച്ചതാണ്. പിന്നത്തേൽ വരുന്നത് എൻ്റെ കുട്ടിയുടെ അമൃതപ്പൊടിയാണ്, ഞാനിപ്പം യൂസ് ചെയ്തുകൊണ്ട് അങ്ങനെ വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇങ്ങനെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട്. ഇതിലിപ്പോൾ 3 കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ഈ 3 കമ്പാർട്ട്മെൻറ്റിലായിട്ട് നമ്മൾ ഇങ്ങനെ ഓരോ സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് ലെമണും നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് അതിൽ വെക്കാം. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു പാത്രത്തിൽ നമ്മൾ തക്കാളിയൊക്കെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ചിട്ടുള്ളത് ഇങ്ങനെ ഒരു ബോക്സാണ്. ഇതൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. നമുക്ക് വേഗം നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിലൊരു ബോട്ടിൽ കസൂരി മേത്തി, പിന്നെ ഈത്തപ്പഴം, പിന്നെ കാപ്പിപ്പൊടി, പിന്നെ ഇതെന്താ ഒറിഗാനോ, അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അത്രയാണ് ആ സെക്ഷനിലുള്ളത്. പിന്നെ വരികയാണെങ്കിൽ ഇതിലൊക്കെ യൂസ് ചെയ്തിട്ടുള്ള തലേന്നത്തെ കഞ്ഞിയാണ് കേട്ടോ. ഇതിലൊക്കെ കഞ്ഞിയാണ്, തലേന്നത്തെ ചോറ് വെള്ളത്തിലിട്ട് വെച്ചതാണ്. പിന്നെ ഇതെന്ന് പറയുന്നത് മാസ് വറുത്തതാണ്. മാസ് വറുത്തതെന്ന് പറഞ്ഞാൽ അറിയുമെന്ന് വിചാരിക്കുന്നത്. പിന്നെ എന്താന്ന് വെച്ചാൽ പിന്നെ നമ്മൾ വെച്ചിട്ടുള്ളത് ഇത് ജ്യൂസ് അടിക്കുന്ന സാധനമാണ്. നമ്മൾ മുന്തിരി പുഴുങ്ങി വെക്കും, ബ്ലാക്ക് മുന്തിരി പുഴുങ്ങി വെക്കും, കറുപ്പ് മുന്തിരി. അപ്പോൾ പുഴുങ്ങി വെച്ചാൽ നമുക്ക് വേഗം ഗസ്റ്റൊക്കെ വന്നാൽ വേഗം അത് ജ്യൂസ് അടിച്ച് കൊടുക്കാം. അപ്പോൾ അത്രയാണ്. പിന്നെ ലാസ്റ്റത്തെ ഒരു കമ്പാർട്ട്മെൻറ്റിൽ എന്ന് പറഞ്ഞാൽ ഇതിപ്പം ഒരു മിനിറ്റ്, ഇത് മണ്ടപ്പൊടി എന്ന് പറയും, മണ്ട പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ പച്ചരി പൗത്തിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കിസ്മിസാണ് കേട്ടോ. പിന്നെ നെല്ലിക്ക ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കാന്താരി മുളക് ഉപ്പിലിട്ട് വെച്ചത്, അങ്ങനെയൊക്കെ കുറച്ച് സംഭവങ്ങൾ. പിന്നെ ഇതിൽ തേങ്ങ ചേർന്ന് വെച്ചതാണ് കേട്ടോ ഈ ഒരു പാത്രത്തിൽ. പിന്നെ ഇതിൽ മുട്ടപ്പണ്ട, നമ്മളെ കായടക്ക് വേണ്ടിയിട്ടുള്ള മുട്ടപ്പണ്ടാണ്. പിന്നെ ഇത് നമ്മൾ ബാക്കി വന്ന നട്ട്സ് ഒരു പാത്രത്തിലാക്കി വെച്ചതാണ്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഏരിയ. പിന്നെ ഇങ്ങനെ ഒരു പാത്രത്തിലായിട്ട് ഇവിടെ യൂസ് ചെയ്ത ഐറ്റംസ് ഒക്കെയാണ് ഇതിൽ വെക്കുക. പിന്നെ ഇത് കേക്കിനൊക്കെ ആവശ്യമായിട്ടുള്ള സാധനമാണ് കേട്ടോ. അപ്പോൾ അത്രയാണ് ആ ഒരു ഏരിയയിൽ വരുന്നത്. പിന്നെ ഈ ഒരു ഡ്രോയറിലായിട്ട് നമ്മൾ പച്ചക്കറി പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഏരിയയിൽ മൊത്തം പച്ചക്കറിയാണ് കേട്ടോ. പിന്നെ ഈ അടിയത്തെ സാധനം പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു പാത്രത്തിലായിട്ട് ഫ്രൂട്ട്സ് ഒക്കെ അറേഞ്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു സൈഡിലായിട്ട് അച്ചാറും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു സൈഡിൽ കാണിക്കാനായിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്രീസറിൻ്റെ സൈഡ് നോക്കാം. ഇതാണ് ഫ്രീസറിൻ്റെ ഡോർ സൈഡ് എന്ന് പറയുന്നത്. ഈ ഒരു ഏരിയയിൽ മുകളിലായിട്ടൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്, അതിലൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതിലാണ് നമ്മളെ പുറത്തേക്കൂടി വാട്ടർ വരുന്ന ഒരു പ്ലേസ് ഇല്ല, അത് ഇതാണ്. പിന്നെ ഈ ഒരു ഏരിയയിൽ ബേക്ക് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഏരിയയിലും അങ്ങനെ ബേക്കിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ തന്നെയാണുള്ളത്. പിന്നെ ഉള്ളിലായിട്ട് ഞാൻ പറഞ്ഞല്ലോ, ഗസ്റ്റൊക്കെ പെട്ടെന്ന് വന്നാൽ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുന്തിരി തിളപ്പിച്ചിട്ട് ഇങ്ങനെ ഫ്രീസറിൽ കട്ട് ചെയ്യാൻ വെക്കും. എൻ്റെ ആവശ്യം വരുമ്പോൾ നമ്മൾ എടുത്ത് അടിക്കാറാണ് പതിവ്.
പിന്നെ ഈ ഒരു ബോക്സിലൊക്കെ ഇങ്ങനെ കായയുടെ ഇറച്ചിയുടെ ഒക്കെ പിന്നെ ആക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെച്ചാൽ ആവശ്യാനുസരണം എടുത്ത് പൊടിക്കും. പിന്നെ ഇതിലൊക്കെ ആയിട്ട് ഇങ്ങനെ കോൺഫ്ലവർ അങ്ങനെ അപ്പോൾ ഇത്രയൊക്കെ തന്നെ. പിന്നെ ഇതിലായിട്ട് നമ്മുടെ പൊടി ഉണ്ടാവുമല്ലോ, റവ അങ്ങനെ മൈദപ്പൊടി അങ്ങനത്തെ ബാക്കി വരുന്നതൊക്കെ നമ്മൾ ഇതിലാണ് സ്റ്റോർ ചെയ്യുക. അപ്പം കേടൊന്നും ആവില്ല, കുത്തനും കുറുക്കൊന്നും ഇരിക്കുകയും ചെയ്യുക. അപ്പം അങ്ങനെയാണ് നമ്മൾ ഫ്രീസറിൽ അതൊക്കെ സ്റ്റോർ ചെയ്യുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫ്രീസർ സൈഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഫ്രിഡ്ജ് സ്റ്റോർ വീഡിയോനെ കുറിച്ചിട്ട് കാണിക്കാനുള്ളത്. വീണ്ടും നല്ല മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.